ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പാസ്ത വൈറ്റ് സോസാണ് ഉണ്ടാക്കുന്നത്. ചിക്കനും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 200 ഗ്രാം പാസ്ത എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ ഒരു വിസിൽ കൊടുത്താൽ പെട്ടെന്ന് എളുപ്പത്തിലായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സാധാ പാത്രത്തിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താലും മതി, തിളപ്പിച്ചിട്ട് ഊറ്റിയാൽ മതി. അപ്പോൾ ഞാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് നന്നാക്കി ഇളക്കി ഇനി നമുക്കിതിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഞാൻ ഒലീവ് ഓയിൽ 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒലീവ് അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറാണ് ചേർക്കേണ്ടത്. ബട്ടറിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളടുത്ത് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഉപയോഗിക്കുക. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റും കോണും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അധികം ഒന്ന് വേവിച്ചെടുക്കണ്ട. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, അത് ഗ്രീനാണെങ്കിലും റെഡ് ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അധികമൊന്നും വേവിക്കാതെ നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പോൾ അതാ വെജിറ്റബിൾ ചട്ടിയിൽ നിന്ന് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. അതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഒലീവ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. ഈ മൈദ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ ഓയിലിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിലും ഈ മൈദയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ. 2 മിനിറ്റ് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാൻ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് കട്ട കുത്താതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് വേണം ബാക്കി പാലൊഴിച്ചിട്ട് ഇളക്കാൻ. ഞാനതിന് വേണ്ടിയിട്ട് 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് 250 ഗ്രാം പാലുണ്ടാവും. ഇനി നമുക്ക് അടുത്തതും കൂടി ലേശം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കട്ട കുത്താതെ ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത് നന്നാക്കി ഇളക്കി കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ച് നമ്മുടെ സോസ് നല്ല പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡ് ചില്ലി ചേർത്ത് ഇളക്കാം. ഇതും കൂടെ നന്നാക്കി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഓറിഗാനോ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചിക്കനിൽ കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇതും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മുടെ പാസ്ത ചേർത്ത് ഇളക്കാം. അപ്പോൾ കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് വേണം അതിട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചീസ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചീസും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെജിറ്റബിൾ ഇതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പാസ്ത വേവിച്ചപ്പോൾ മാത്രമാണ് ഉപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ലേശം കൊണ്ട് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വൈറ്റ് ചിക്കൻ പാസ്ത സോസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ ചൂടോടെ കഴിക്കാൻ ശ്രമിക്കുക. നല്ല ഡ്രൈ ആയിട്ട് കഴിക്കാതെ ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.